ബസ്സുവന്നു പോയി ദൂരാലിരമ്പം കേൾപ്പോ, ബസ്സുവന്നു പോയി ദൂരാലിരമ്പം കേൾപ്പോ, വേഷം വിസ്തരിച്ചതു പോരും അമ്പലത്തിലേക്കല്ലേ, വേഷം വിസ്തരിച്ചതു പോരും അമ്പലത്തിലേക്കല്ലേ, പിന്നെയും ചന്തം ചാർത്തിത്തങ്ങി നീ ഭദ്രേ, ബസ്സു വന്നു പോയി സവിഷാദം നിന്നു നാമാലിൻ ചൊട്ടിൽ, സ്റ്റാൻഡിലെത്തണം വണ്ടി കിട്ടുവാനിനി ദൂരം താണ്ടണം അങ്ങോട്ടേക്കു നാഴിക രണ്ടോ മൂന്നോ, വഴി ലാഭിക്കാം പാടം മുറിച്ചാലെന്നോതിനി, വഴി ലാഭിക്കാം പാടം മുറിച്ചാലെന്നോതിനി, വരിശപ്പാടം വരിശപ്പാടം ഞാനും അർത്ഥസമ്മതം മൂളി, കുരുന്നുഞാറിൻ പച്ചത്തലപ്പും വരമ്പിന്റെ ഞരമ്പുമല്ലാതെല്ലാം ആണ്ടു നിൽക്കുന്നു നിറ്റിൽ, ശ്വേതമായൊരു കൊറ്റിച്ചിറകും ചലിപ്പീല കൈതകൾ കഴുത്തോളം വെള്ളത്തിൽ നിൽപ്പൂതൂരെ, കാത്തിരക്കേറും വാനം പല പൊത്തിനെ ചേർത്തുകൂട്ടിന ചളിപ്പാടം പോലെയുണ്ടുഷച്ചോപ്പിൽ, വഴുക്കുന്നുണ്ടേ നല്ലതാ വരമ്പാണെന്നൊക്കെ മയത്തിലതുമിതും ദാക്ഷിണ്യം പറഞ്ഞാലും, ആ വഴിയൂടെ നീങ്ങി മുന്നോട്ടു മന്ദം നമ്മളാവതും മിണ്ടാതെ, ആ മൗനത്തിനടിത്തട്ടിൽ തമ്മിലെത്രമേലിഷ്ടമാകിലും സ്നേഹസ്വാർത്ഥ ജൃംഭിതങ്ങളാൽ പരിഭവത്താൽ അസൂയയാൽ കാറുമൂടിയ കണ്ണീർ പാടത്തു മുന്നോട്ടേക്ക് കാലിടറവേ നീങ്ങും മുക്തമാം രണ്ടാത്മാക്കൾ, മുട്ടിമാഴ്കീടും നാദമകലത്തെങ്ങോ കഴപൊട്ടിയ വെള്ളക്കുത്തിൻ മുഴക്കം പോലെ കേൾപ്പൂ, ചെല്ലയിൽ കാൽ തെറ്റിയും കുടയക്കുസാതാർത്തു തള്ളിന മഴയേറ്റും നാം പോകയാലോചിച്ചേ, പോയ മഞ്ഞുകാലത്തിലിന്നു മിക്കതും ഉൾക്കാടായ ദമ്പത്യത്തിൻ്റെ പനിനീർ പൂന്തോട്ടത്തിൽ വിടർന്ന പുഷ്പങ്ങളുമായി നാമേറ്റം പ്രിയം പെടുന്ന ദുർഗാക്ഷേത്രം ദർശിച്ചു മടങ്ങവേ, എട്ടുകാലികളുടെ മഞ്ഞുനീരണി വലക്കെട്ടുകൾ ഉഷസ്സിന്റെ മുത്തുകട്ടകൾ പോലെ ചെരിഞ്ഞും ചാഞ്ഞും നെല്ലിൽ മിന്നവേ തെളിഞ്ഞൊരേ വരമ്പിലൂടെ മുന്നോട്ടാഞ്ഞു ഞാൻ ആഹ്ലാദത്താൽ, ഒപ്പമെത്തുവാൻ കേണാൾ നീ പൃഥുനിതമ്പിനി, ഇപ്പോഴോ ഞാൻ പിന്നിലായി ദുഃഖഭാരത്താൽ മാത്രം, സാരി നീ ചെരിച്ചെത്തിപ്പോകെ നിൻ മൃദുരോമചാരുവാം കണങ്കാൽ കണ്ടെനിക്കു പാവം തോന്നി, പൂവിരി നടക്കാവു വിട്ടു ഹാ പുണ്യവ്രതേ, നീ വരിച്ചല്ലോ ചെളിക്കുഴമ്പു വരമ്പുകൾ, കണ്ടു നാം വരമ്പായ വരമ്പിൻ ദ്വാരം തോറും ഞണ്ടുകൾ വരിശത്ത സ്വാഗതം ചെയ്തേ നിൽപ്പൂ, ഇറുക്കീലവ നമ്മെ സ്നേഹവൈകൃതാൽ തമ്മിൽ പരിക്കേറ്റിന ദയനീയരെന്നോർത്തിട്ടാവാം, നേരമേഴരയായി പാടത്തിൻ പടിഞ്ഞാറേ തീരമപ്പോഴും ദൂരെ ദുഷ്പ്രാപം നിലകൊള്ളു, ആ മട്ടു നടന്നു നാം പണ്ടു ഞാൻ വയലിൻ്റെ സീമന്തമായി വർണ്ണിച്ച കൈത്തോട്ടിൻ തടം പൂകി, പാലമായൊരു മരപ്പലക ജലത്തിൻ്റെ ലീലയാലെങ്ങോ വലിച്ചെറിയപ്പെട്ടിട്ടുണ്ടാം, നീ തടഞ്ഞാലും
കഷ്ടിച്ചിതിലേ കടക്കാമെന്നോതി ഞാൻ തൊട്ടിൽ കാലാലാഴം കണ്ടിറങ്ങവേ നൂറുനൂറിഴ കുട്ടിപ്പിരിച്ച കയർ പോലാ നീരൊഴുക്കെന്നെ ചുറ്റിപ്പിടിച്ചു മറിക്കവേ വിതുമ്പിത്തുളുമ്പും നിൻമിഴിയിൽ കണ്ടേൻ ക്രൂരമൃതിയെ ദ്രവിപ്പിക്കും സ്നേഹത്തിന്നഗാധത ഒരുമാതിരി തീരം പറ്റി ഞാൻ വെള്ളത്തിൻ്റെ പരിഹാസമെൻ മുണ്ടിൽ കണ്ടു കുപ്പായത്തിലും ചിരിച്ചു വ്യഥയിൽ നാം എല്ലാം കണ്ടതാ തെക്കേ തുരുത്തിലൊരു കൊച്ചൻ കല്ലുപോലിരിക്കുന്നു എത്ര നിർവികാരമേ പുതുതാം തലമുറ എത്ര നിർവികാരമേ പുതുതാം തലമുറ ഇത്തിരി ദൂരം മാറി നിന്നു നാം ഇറൻ മറ്റാൻ ഉണ്ടു നിൻ തോൾ സഞ്ചിയിൽ കുളിച്ചു തൊഴാൻ പച്ചമുണ്ട് ഞാൻ ഇറന്നിക്കി മനസ്സിൻ വൈക്ലഭ്യവും മടങ്ങിപ്പോകാം വീട്ടിലെന്നു നാം പറഞ്ഞാലും തുടങ്ങിവച്ചാൽ പിന്നെ തോലി സമ്മതിച്ചാലോ തൊഴുവാൻ പറ്റാഞ്ഞാലോ ഞാനോർത്തു വേളിക്കു മുമ്പ് ഒരു നാൾ ചോദിച്ചു നീ ആസ്തികനല്ലേ തങ്കൾ അല്ലെന്നുമാണെന്നും ഞാൻ ഒഴിഞ്ഞേൻ പിന്നീടെന്നെ മെല്ലെന്നു പൂകിച്ചു നീ നിൻ പ്രിയ ദുർഗാലയം ആറുമൈൽ ദൂരെ തെങ്ങിൻ നിരക്കു വടക്കു നീരാടുമാനകൾ പോലം പാറകൾ കങ്ങേപ്പുറം സ്വരലോലയാം ചോല മൂന്നു ഭാഗത്തും വൃദ്ധനരയാൽ നടക്കലും ചൂഴവും വാഴത്തൊപ്പും ശുഖരമ്യമാം പുഞ്ചപ്പാടവും നീരാവിയാൽ പുകയും നീലക്കുന്നിൻ നിരയും ചേർന്നാ ക്ഷേത്രം പ്രണയാലിണയൊത്തു ചെന്നെത്തുമെനിക്കേകി പ്രകൃതീശ്വരിയുടെ തീർത്ഥവും പ്രസാദവും ദുർഗതിയിലും ശാന്തി നമുക്കു നൽകിപ്പൊന്ന ദുർഗ ആ വനകൂല ഗ്രാമദേവത ഇപ്പോൾ കാലവർഷത്തിൽ സ്വയം മർത്യനു കേറാൻ വച്ച പാലവും മുക്കിക്കാറ്റിൽ കരിങ്കാർ മുടി ചിന്നി ജരടനരയാലും ഞെട്ടവേ കുന്നിൻ ചോലക്കുരുതി കുടിച്ചു നിന്നലറിയാടുന്നുണ്ടാം തൊട്ടടുത്ത കുന്നുകൾ നീറിടും പച്ചക്കൊള്ളിപ്പട്ടടകളെപ്പോലെ നിഭൃതം പുകയവേ തങ്ങളിൽ മനം കറുത്തങ്ങു നാം വീണ്ടും ചെന്നാൽ എങ്ങനെ ശരിപ്പെടാനെങ്കിലും പോയേ പറ്റൂ പോയി നാം വീണ്ടും നേർത്ത വരമ്പിലൂടെ ജീവാവായിയാം കൈത്തോടിൻ്റെ കൃശമാം കണ്ഠം നോക്കി അക്കഴലംഘിച്ചു ഞാൻ ചാടിനേൻ എന്നാൽ എന്താണ് അപ്പുറം വയലില്ല വരമ്പില്ലെങ്ങും വെള്ളം ചാടുവാൻ പോലും വയ്യാ നിനക്ക് ചുഴികുത്തും തോടു ഞാൻ വീണ്ടും താണ്ടി ഭീരു നിന്നടുത്തെത്തി അപ്പോഴും കാണാം തെക്കേ തുരുത്തിൽ കരിങ്കല്ലിനൊപ്പം ആ കൊച്ചൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്തൊരു ലോകം നമ്മൾ തിരിയെ നടന്നീറൻ മുണ്ടുമാറിയതിക്ക് മുന്നെപ്പോൾ നിലവായി ചുരുങ്ങി മഴയെല്ലാം ചൊല്ലിനേനാകാശത്തിൽ ചുളിഞ്ഞ പുരികം പോലുള്ളൊരാമേഘം നോക്കൂ മൂളിലേക്കലസമായി കണ്ണുയർത്തി നീയൊന്നു മൂളി എന്ന സന്ദർഭ കവിചാബലം കേൾക്കെ നിന്ദയുണ്ടാ മൂളലിൽ എങ്ങനെ രഞ്ജിക്കാനാണ് എന്നുടെ സങ്കല്പവും നിന്നുടെ യാഥാർത്ഥ്യവും മനസ്സാൽ മന്ത്രിപ്പു നീ ഇപ്പോഴും മനസ്സില്ല മനസ്സായി തൊഴാൻ പോന്നാൽ ഇങ്ങനെ എത്രേ ഫലം എൻ മനം നിവേദിപ്പു ബസ്സു തെറ്റിച്ചു നീ എന്ന അമ്പലപ്രാവേ പാടം നമുക്കു തീർത്ഥസ്ഥാനം
നാസ്തികനല്ലേ തങ്ങൾ, നാലല്ലേ തപവേദം, ക്ഷേത്രദർശനം, ജ്യോത്സ്യം, ഹിന്ദിയും ഉറക്കവും. നാടന്മാർക്കത്രേ ഗൃഹച്ഛിദ്രത്തിൽ വാഗാഡോപം, നാഗരികർക്കോ മൂകശീതസങ്കരം മാത്രം. നിയമം നിറവേറ്റൽ എത്ര ദാമ്പത്യത്തിൽ, നയമെത്രയാണ് അഭിനയമെത്രയാണെന്നും, കുഴിച്ചു കുഴിച്ചു നാം അനിഷ്ടസ്മൃതികൾ തന്നഴുക്കു പരതിച്ചെന്നെത്തുന്നു നരകത്തിൽ. നിർദയലോകത്തിൽ നാം ഇരുപേരൊറ്റപ്പെട്ടോ, അത്രയുമല്ല തമ്മിൽ തമ്മിലും ഒറ്റപ്പെട്ടോ. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെയിരുന്നെങ്കിൽ. കണ്ടു നാം കിഴക്കു നിന്നെത്തുന്നത നേരത്തു രണ്ടുപേർ, സാധാരണ ഗ്രാമീണ മിഥുനങ്ങൾ. പ്രായമായെന്നാകിലും പ്രയത്നദാർഢ്യം കാട്ടും സ്വീയമാം നടത്തത്താൽ മാത്രയിലടുത്തെത്തി അവരാ തൊട്ടിൻ കുപ്പിക്കഴുത്തു ചാടിക്കടന്ന പരതടത്തിങ്കലണഞ്ഞാരനായാസം. ത്രാണിയിൽ ചാടിക്കടന്ന പുമാൻ പെണ്ണാളുടെ പാണിയെ ഗ്രഹിച്ചാഞ്ഞുകടത്തിയതവളെയും. അസ്തശങ്കമായി സ്വാഭാവികമായി സസ്നേഹമായി അത്രയുമനാർഭാടമായ വരതു ചെയ്തു മഗ്നമാം വരമ്പൂടെ കാൽപതിച്ചത പോയാർ. സത്വരം ജലോപരി നടക്കുന്നതുപോലെ അങ്ങനെ ചെയ്തു നാമും. അക്കിടങ്ങാദ്യം ചാടി നിൻകരം ഗ്രഹിച്ചു ഞാൻ കടത്തി നിന്നെ ശ്രമാൽ. ഗഗനത്തിലെ മേഘച്ചിറയപ്പോഴേ പൊട്ടി ഗതികെട്ടിനിയും നാം തിരിയുമെന്നോർത്താലും. ഒന്നുമുണ്ടായില്ല ദൈവത്തിനു നന്ദിയാ മുങ്ങിത്താണ വരമ്പിൽ കാൽവെച്ചു നാം. വിരുതിൽ പോയി കണ്ണീരണ്ട ജീവിതത്തിന്റെ വിഷമപദ പ്രശ്നം എന്തെളുപ്പമായെന്നോ. നെടുതാം വരമ്പെത്തി നമ്മൾ മുന്നേറും നേരം ഒടുവാക്കാർ മേഘത്തിൻ നിമ്പാച്ചി മുഖഭാവം. മഴയായി ചിരിയായി ചാലിട്ടു നൂറായിരം വഴിയായി പായും നീറ്റിൻ കളഗാനമായി മാറി ഒലിപൂണ്ടിതാ ഗാനം നമ്മുടെ ചേതസ്സിലും. കുളി തെന്നലിൽ പാറി കൈതപ്പൂം പരിമളം. എങ്ങുപോയുദാത്തനാ ഗ്രാമീണൻ താനേ തങ്ങും തൻ കുടുംബിനിയെ നീ കുടചൂടിച്ചേ പോകെ. പാർത്തു പിന്തുടരും ഞാൻ പ്രേമാഭിമാന പുതുദീപ്തിയാൽ മഴവില്ലു തീർത്തു നിങ്ങളുടെ ചുറ്റും. അപ്പോഴുണ്ടതാ നേരത്തെ കുളിച്ചു കുറിയിട്ടു ശുഭ്രവസ്ത്രവും ചാർത്തി കാപ്യമറത്തിൻ ശേഷം മഴതൻ കൃഷിപ്പണി നോക്കുവാൻ തെക്കേ തീരത്തെഴുന്നള്ളി നിൽക്കുന്നു നമ്മുടെ തിരുമേനി. മപ്പു നൽകി നാം അദ്ദേഹത്തിനും പിന്നെ ചെന്നുകൂപ്പിനാം സ്മിതച്ഛിന്ന ദുഃഖയെ ആ ദുർഗയെ. പിന്നെ ചെന്നുകൂപ്പിനാം സ്മിതച്ഛിന്ന ദുഃഖയെ ആ ദുർഗയെ.